morning, my dear friends. How have you been? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ലെറ്റേഴ്സ് ഒക്കെ നമുക്ക് റിവിഷൻ ചെയ്യണ്ടേ? ഇംഗ്ലീഷ് ആൽഫബറ്റ് എത്ര ലെറ്റർ ഉണ്ട്? 26 ലെറ്റേഴ്സ്. ആ 26 ലെറ്റേഴ്സിനും ഡിഫറെന്റ് സൗണ്ട്സ് ഉണ്ട്. എ ഈസ് ദ ഫസ്റ്റ് ലെറ്റർ ഓഫ് ഇംഗ്ലീഷ് ആൽഫബറ്റ്. അത് നമ്മൾ പഠിച്ചു അല്ലേ? എയുടെ സൗണ്ടും പഠിച്ചു. നമുക്ക് ഒന്നും കൂടെ പറഞ്ഞു നോക്കിയാലോ? എ, ബി, സി, ഡി, ഇ, എഫ്, ജി, എച്ച്, ഐ, ജെ, കെ, എൽ, എം, എൻ, O, P, Q, R, S, T, U, V, W, X, Y, Z. ഈ 26 ലെറ്റേഴ്സും നിങ്ങൾ നന്നായിട്ട് പഠിച്ചു എന്നൊക്കെ മിസ്സിന് അറിയാട്ടോ. ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉണ്ട്, സ്മോൾ ലെറ്റേഴ്സ് ഉണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത് അറിയാമോ? കുറച്ച് ബലൂൺ കണ്ടിട്ടുണ്ട്. ബലൂണിന്റെ കളർ എന്താ? ബ്ലൂ. ഈ ബ്ലൂ ബലൂണില് ഒരു ലെറ്റർ ഒളിച്ചിരിപ്പുണ്ട്. ആ ലെറ്റർ ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഏതാന്ന് കണ്ടുപിടിച്ച് പറയാമോ? യെസ്, ലെറ്റർ ബി. ബി എന്ന ലെറ്ററിന്റെ ഒരു കുഞ്ഞു സ്റ്റോറി ആയാലോ? Now we will take the story of the sound B. Balu, the big bear, has big ball and blue balloon. When he is playing with his ball, the ball bounces like b, b, b. Okay, this is the sound of B. B, b, b. B says b, b, b. What is the sound of B? B, b, b. B എന്ന ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് നമുക്ക് പഠിച്ചാലോ? ഫോർ ബേർഡ്. ബേർഡിന്റെ ഫസ്റ്റ് ലെറ്റർ ഏതാ? ബി. ബി ഫോർ ബേർഡ്. നെക്സ്റ്റ് B for bird. B for bird. B for balloon. ബലൂൺ വേണ്ടി കളിക്കാൻ കൂട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? പിന്നെയോ ബോൾ. ബോൾ കൊണ്ട് കളിക്കാൻ ഇഷ്ടമല്ലേ? ബോളിന്റെ ഫസ്റ്റ് ലെറ്റർ ഏതാ? ബി. ബി ഫോർ ബോൾ. നെക്സ്റ്റ് B for bee. B for bee. ഇനി നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കും കൂടെ ഒന്ന് വായിച്ചു നോക്കിയാലോ? Yes, listen here. Take this page. Page number 16. My letter B. B says bird. B for ball, balloon, bird, bee, bird. B for ball, balloon, bird, bee,
bird. ഇനി നമുക്ക് ഇതൊന്നും കൂടെ വായിച്ചു പഠിച്ചാലോ? My letter B. Ball, balloon, bird, bee, bird. ഈ ബേർഡ്സ് എല്ലാം നല്ല പോലെ വായിച്ചു പഠിക്കണം കേട്ടോ. വായിച്ചു പഠിച്ചതിന് ശേഷം മിസ്സിന് വീഡിയോ അയച്ചു തരണം കേട്ടോ. മറന്നു പോവല്ലേ, എല്ലാവരും അയച്ചു തരണം കേട്ടോ. Okay, have a nice day.